കേരളത്തിൽ ഇദ്ദേഹം എവിടെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു കൊല്ലം ജില്ലക്കാരനല്ല. ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹം നിറവേറ്റുവാൻ വേണ്ടിയാണ് ഉടൻപണത്തിൽ മത്സരിക്കുന്നത്. പുതിയ മേഖലകൾ, പുതിയ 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 ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു, ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും വലിയ ഒരാഗ്രഹം, ഏറ്റവും വലിയ ഒരു ലക്ഷ്യം ഉടൻപണത്തിൽ മത്സരിക്കുക എന്നുള്ളതാണോ എന്ന് ചോദിച്ചാൽ അതല്ല. ഉടൻപണത്തിലൂടെ മത്സരിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നടത്തം അല്ലെങ്കിൽ ഒരു തുടക്കം, അതാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അച്ഛൻ, അമ്മ ഇതൊരു വീക്ക്നെസ് ആണ്. ബഹുമുഖ പ്രതിഭ, പുതിയ നാട്, പുതിയ മേഖലകൾ, പുതിയ പേര്, ഇതെല്ലാമുള്ള നീൽ മഹേശ്വർ. എന്താ പറയാനുള്ളത്? സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകൾ വരുന്നില്ല. അല്ല, നമ്മുടെ ഏറ്റവും ഇത്രയും ക്ലൂ തന്നല്ലോ. എപ്പോഴാ നീൽ മഹേശ്വറിന് മനസ്സിലായത്? അങ്ങനെ മനസ്സിലായത് എപ്പോഴാന്ന് വെച്ചാ പുതിയ നാട്, പുതിയ ലക്ഷ്യങ്ങൾ, ബഹുമുഖ പ്രതിഭ എന്നൊക്കെ പറഞ്ഞപ്പോ, പുതിയ പേര് എന്നൊക്കെ പറഞ്ഞപ്പോ ഒന്ന് ഞാനായിരിക്കുമോ എന്ന് ചിന്തിച്ചു. ബാക്കി എല്ലാ ക്ലൂ കോമൺ ആയിരുന്നല്ലോ, അപ്പൊ ആരും ആവാൻ സാധ്യത ഉണ്ടായിരുന്നു. അടിപൊളി. ലാസ്റ്റ് ക്ലൂലാണ്. ഓ, അപ്പൊ പുതിയ പേരാണോ ഇത്? അതെ, പുതിയ പേരാണ്. അതെന്താ അങ്ങനെ? പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാ എന്റെ നാടിന്റെ പേര് ഞാനൊന്ന് മോഡിഫൈ ചെയ്താണ്. പഴയ പേര് ശരിക്കും വഴിയെ പോയപ്പോ കിട്ടിയൊരു പേരാണ്. അച്ഛനോ ഇട്ട പേര്. പഴയ പേര് അച്ഛനോ ഇട്ട പേരെന്ന് പറഞ്ഞ ചടങ്ങനുസരിച്ച് ചെവിയിലിട്ട പേരെന്ന് പറഞ്ഞാൽ പ്രഹ്ലാദൻ എന്നാണ്. പ്രഹ്ലാദൻ നല്ല പേരാണല്ലോ. പ്രഹ്ലാദനൊരു കൈയടി. അപ്പൊ പ്രഹ്ലാദൻ എന്നൊക്കെ വിളിക്കാൻ എന്നൊക്കെ പറയുമ്പോ നാക്ക് തുപ്പല് ധരിക്കുന്നു പറഞ്ഞിട്ട് സ്കൂളിൽ ചേർത്തപ്പോ ആരോ പറഞ്ഞു അത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ ഹ്ലാ മാറ്റി സാ ഫിറ്റ് ചെയ്ത് പ്രസാദ് എന്നാക്കി. അങ്ങനെ സർട്ടിഫിക്കറ്റിലൊക്കെ പ്രസാദായി. പിന്നെ ഞാൻ എന്റെ സ്ഥലപ്പേര്, ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്, നീലേശ്വരത്താണ്. അപ്പൊ ഞാൻ എന്റെ സ്ഥലപ്പേര് കൂടി ചേർത്ത് പ്രസാദ് നീലേശ്വരം എന്നാക്കി. പിന്നെ കോവിഡ് കഴിഞ്ഞപ്പോ ഞാൻ ആ പ്രസാദിനെ അങ്ങ് ഉപേക്ഷിച്ച് നീലേശ്വരത്തിന് അങ്ങ് മുറിച്ച് ഒരു മഹാ കൂടി ചേർത്ത് നീൽ മഹേശ്വരം ആക്കി. പക്ഷെ ആ പേരിനൊരു ഭാഗ്യമുണ്ട്. ഞാൻ ഒന്നുമില്ലെങ്കിൽ ഉടൻപണത്തിന്റെ വേദിയിൽ ഇത്രയും പേരിലും സെലക്ട് ആയല്ലോ. അപ്പൊ ഐശ്വര്യമുള്ള പേരാണ്. നിങ്ങളുടെ പേര് പോലെ തന്നെ പേരിലും കാര്യമുണ്ടല്ലോ, ടിങ്കി വെങ്കി എന്ന് പറയുന്ന പോലെ തന്നെ.